കലക്ടർ അരുൺ വിജയൻ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു. പരിപാടികൾ ക്ഷണിച്ചിരുന്നു എന്നത് മാത്രമാണ്. ഈ പ്രോഗ്രാം നടത്തുന്നത് കലക്ടറല്ല, അത് സ്റ്റാഫ് കൗൺസിലാണ്. അപ്പൊ അവരായിട്ട് നിങ്ങൾക്ക് വെരിഫൈ ആവുന്നതാണ് അതിന്റെ കാര്യങ്ങൾ. അത് ഞാനായിട്ട് അതിലൊരു കമന്റ് പറയുന്നില്ല. അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, സബ് ജുഡീസ് ആണ് ആ കാര്യത്തിൽ. കലക്ടർ ഇപ്പോൾ പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് പറയാൻ. സംഘാടകൻ താങ്കളല്ലായിരുന്നു? അല്ല, അത് ചെക്ക് ചെയ്യാം. അതുകൊണ്ട് തന്നെ സംഘാടകൻ അല്ലാത്ത സാറിനെ ക്ഷണിക്കേണ്ട ആവശ്യമില്ല. അതായത് സംഘാടകനല്ലേ ഒരു പരിപാടിയിലേക്ക് ആളെ ക്ഷണിക്കേണ്ടത്? പരിപാടിക്ക് ആളെ ക്ഷണിക്കേണ്ടത് അതിന്റെ സംഘാടകരാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ സാറല്ല സംഘാടകൻ എന്ന നിലയ്ക്ക് സാറ് ക്ഷണിക്കേണ്ട ആവശ്യമില്ലല്ലോ. റെക്കോർഡ്സ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതുകൊണ്ട് ഓൾറെഡി ഫംഗ്ഷനുണ്ട്, ഫംഗ്ഷൻ പങ്കെടുത്തിട്ടുണ്ട്. ശരി, അതായത് സാർ ക്ഷണിച്ചിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം അല്ലേ? അങ്ങനെ പറഞ്ഞല്ലോ ഞാൻ ഈ കാര്യത്തിൽ, ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ഉള്ള മാറ്ററാണ്. അതും ഇൻവെസ്റ്റിഗേഷൻ ഉള്ള മാറ്ററാണ് സാർ. ഒരു ചെറിയൊരു സംശയം മാത്രം സാറിനോട് ചോദിക്കട്ടെ. അതായത് പൊതുസമൂഹം ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുന്ന സ്ഥിതിക്കാണ്. അതായത് ദിവ്യ ഇത് പറഞ്ഞു തുടങ്ങിയപ്പോൾ, താങ്കൾ ക്ഷണിച്ചിട്ടോ അല്ലാതെയോ ക്ഷണിച്ചിട്ടല്ല വന്നതെന്ന് സാർ പറഞ്ഞു കഴിഞ്ഞു. ആ ദിവ്യ ഇത് പറഞ്ഞു തുടങ്ങിയപ്പോൾ അങ്ങ് എന്തുകൊണ്ട് ഇതൊന്ന് തടഞ്ഞില്ല എന്നതാണ് പൊതുസമൂഹം ചോദിക്കുന്ന ഒരു ചോദ്യം. അതൊരു എൻക്വയറി അന്ന് പോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻക്വസ്റ്റ് അടക്കം ഉള്ള പ്രൊസീജർ സ്റ്റാർട്ട് ചെയ്യുന്നത് എഫ്ഐആർ അടക്കം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നിൽക്കുന്ന മാറ്ററിൽ ഒരു ഓഫീസർ എന്നുള്ള രീതിയിൽ അത് കമൻ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. കത്ത് കൊടുത്തത് ഫാമിലിയോടുള്ള അവരോടുള്ള ഒരു എമ്പതി കാരണം കൊണ്ടാണ്. ഞാൻ അവർക്കുള്ള വിഷമത്തോടു കൂടി തന്നെ ഞാൻ കൂടെ നിൽക്കുന്നു എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട്. അല്ല, അങ്ങനെയാണ്, അത് ഒരു വിഷമത്തിൽ കണ്ടോളൻസ് മെസ്സേജാണ്. താങ്കൾക്കെതിരെ കുടുംബം മൊഴി കൊടുക്കുന്നു? അത് നടക്കട്ടെ, അത് ഇൻവെസ്റ്റിഗേഷൻ ഭാഗമായിട്ട് പ്രൊസീജിയറുകളെല്ലാം നടക്കട്ടെ. മൊഴി എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റേറ്റ്മെന്റ് എല്ലാവരും എടുക്കും, എന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കും, അത് വരട്ടെ. ഈ കലക്ടറേറ്റിലെ ജീവനക്കാർക്ക് പോലും താങ്കൾ അന്ന് ഇടപെടേണ്ടതെന്ന് ആയിരുന്നു എന്നൊരു ആവശ്യമുണ്ട്. ഞാൻ സംസാരിക്കുന്നുണ്ട്, സ്റ്റാഫുമായിട്ട് സംസാരിക്കുന്നുണ്ട്, ആ കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റാഫിന്റെ പ്രശ്നങ്ങൾ, അതായത് സ്റ്റാഫിന്റെ സംശയങ്ങൾ മാറ്റും, ദൂരീകരിക്കും അല്ലേ? അത് ഞാൻ പറഞ്ഞല്ലോ, അതും എൻക്വയറിയുടെ ഭാഗമായിട്ട് വരുന്ന കാര്യത്തിൽ ഞാൻ ക്ലിയർ ആയിട്ട് അത് കാര്യങ്ങൾ പറയും. പിന്നെ അതിലൊരു കാര്യം, അത് പ്രോട്ടോക്കോളുണ്ട്, ഡെപ്യൂട്ടി സ്പീക്കറുടെ അടക്കം പ്രോട്ടോക്കോളുള്ള ഒരു ഹയർ ഇലക്ടഡ് റെപ്രസെൻറ്റേറ്റീവ് ആണെന്നാണ് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ തടയുന്നതും എല്ലാം ശരിയല്ല. ലീവ് ആപ്ലിക്കേഷൻ കാര്യം അതെല്ലാം ഗവൺമെൻറ് ആണ് തീരുമാനിക്കേണ്ടത്. ഇല്ല, മാറ്റിയതല്ല, എന്റെ പ്രിലിമിനറി റിപ്പോർട്ട് ഞാൻ കൊടുത്തു. അതിലെ ഡീറ്റെയിൽഡ് റിപ്പോർട്ടിന് അഡീഷണൽ LRC വരുന്നുണ്ട്. ഇതുവരെ സ്റ്റേറ്റ്മെന്റ് ആയിട്ടില്ല, അത് വരും. ഇമ്മീഡിയറ്റ്ലി അത് സ്റ്റേറ്റ്മെന്റ് ഞാൻ കൊടുക്കും. കണ്ണൂർ ജില്ലാ കലക്ടർ അരുൺ കെ വിജയന്റെ പ്രതികരണം. താനല്ല ക്ഷണിച്ചത്, ആ പരിപാടിയുടെ സംഘാടകൻ താനായിരുന്നില്ല, താനല്ല ക്ഷണിച്ചതും. ഒപ്പം ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മോശപ്പെട്ട രീതിയിൽ പ്രസംഗിച്ച് തുടങ്ങിയപ്പോൾ അത് നിർത്താമായിരുന്നില്ല എന്ന് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. അന്വേഷണത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന കാര്യമാണ്, അതിലേക്ക് താൻ കൂടുതൽ പ്രതികരിക്കാനില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം അന്വേഷണത്തോട് സഹകരിക്കും, ഇന്നൊരു പക്ഷേ അന്വേഷണ സംഘം കലക്ടറിൽ നിന്ന് മൊഴിയെടുക്കുന്നുണ്ട്, ആ നിലക്ക് അന്വേഷണത്തോട് സഹകരിക്കും എന്ന് അദ്ദേഹം പറയുന്നു. കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറയാൻ തയ്യാറാകുന്നില്ല. ദിവ്യയെ ക്ഷണിച്ചത് താനല്ല എന്ന കാര്യത്തിൽ അദ്ദേഹം വ്യക്തത വരുത്തുന്നു. അതേസമയം ആരാണ് പിന്നീട് ക്ഷണിച്ചത് എന്ന കാര്യത്തിൽ അദ്ദേഹം മറുപടി പറയുന്നില്ല. എന്തായാലും നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ആത്മഹത്യയിൽ കണ്ണൂർ കലക്ടറെ മാറ്റിയേക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കലക്ടറുടെ അറിവോടെയാണ് യാത്രയപ്പ് ചടങ്ങിൽ PP ദിവ്യ എത്തിയതെന്ന് ജീവനക്കാർ ഇതിനകം മൊഴി നൽകിയിട്ടുണ്ട്. PP ദിവ്യ നടത്താൻ പോകുന്ന പരാമർശങ്ങളെക്കുറിച്ച് കലക്ടർക്ക് അറിയാമായിരുന്നു എന്ന സൂചനകളും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു. അതും ഈ ജീവനക്കാരുടെ മൊഴിയിൽ നിന്ന് പോലീസിന് ലഭിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് കലക്ടർ ഇടപെടാതിരുന്നത് എന്നുമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ മൊഴി നൽകിയിരിക്കുന്നത്. ആ രീതിയിൽ അതിനിർണായകമായ കലക്ടറെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രതികൂലമായ മൊഴികൾ ഉദ്യോഗസ്ഥരുടെ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഇതിനകം ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയെടുക്കുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ് ഇനി ആകാംക്ഷയോടെ ഉറ്റുനോക്കേണ്ടത്. കലക്ടർക്കെതിരെ എന്ത് നടപടി ഉണ്ടാകും എന്നുള്ളതും കൂടി ആലോചിക്കേണ്ടതാണ്. കലക്ടർ ഏതായാലും മാറ്റാനുള്ള തീരുമാനം ഏറെക്കുറെ വ്യക്തത വന്നിട്ടുണ്ടെന്നും കൂടി മനസ്സിലാക്കുക.